നമ്പർ 1 ഇൻസ്റ്റിറ്റ്യൂട്ടായ ഇംഗ്ലീഷ് കഫേയോടൊപ്പം പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ. ആദ്യം ആരെ ട്രിഗർ പ്രസ് ചെയ്യും അവർ വിന്നാവും. അതാണ് ഈ മിഷൻ ഇതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്നത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ മറ്റുള്ള ഓപ്പറേഷനുകൾ ഒരു അഭിമാനമായിട്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്നത് നമ്മുടെ രാജ്യത്ത് വന്ന ഒരു ടെററിസ്റ്റും തിരിച്ചു പോയിട്ടില്ല. ഒരു ടെററിസ്റ്റിനെയും തിരിച്ചു പോകാൻ വേണ്ടി നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ വിട്ടിട്ടില്ല. നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു മുഖമാണ് സന്ദീപ് സാറിൻ്റെ. സ്വന്തം ശരീരത്തിലാകെ വെടിയുണ്ട ഏറ്റിട്ടും അദ്ദേഹം 2 ടെററിസ്റ്റുകളെ സ്വയം വധിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമുക്തി വരിച്ചത്. ഹരിയാനക്കാരനായ ക്യാപ്റ്റൻ AK സിംഗ് സാവിന് കേരളക്കാരനായ മനേഷിനെ എടുക്കൂ എന്ന് പറയണമെങ്കിൽ നമ്മുടെ സൈനികരെല്ലാം ഏത് സംസ്ഥാനത്തായാലും ഇന്ത്യയുടെ ഏത് കോണിൽ നിന്ന് വന്നാലും നമ്മളെല്ലാവരും ഒരൊറ്റ അമ്മ പെറ്റ മക്കളാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് 2008 മുംബൈയിൽ നടന്ന ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്നറിയപ്പെടുന്ന മുംബൈ ഭീകരാക്രമണം. 26/11 എന്ന് തന്നെയാണ് അതിൻ്റെ ടൈറ്റിൽ. 2008 26/11 നവംബർ മാസം 26 ആ ഓപ്പറേഷൻ നടന്നത്. എല്ലാവർക്കും അറിയുന്നത് പോലെ മുംബൈ എന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ അവിഭാജ്യമായിട്ടുള്ള ഒരു വാണിജ്യ നഗരങ്ങളിലൊന്നാണ്. ഓൾമോസ്റ്റ് എല്ലാ ബിസിനസ് എൻഗേജ്മെൻ്റ് എല്ലാ കാര്യങ്ങളൊക്കെ നടക്കുന്നത് മുംബൈയിൽ കേന്ദ്രീകരിച്ചാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്ന ലഷ്കർ ഇ തയ്യബയുടെ 10ഓളം തീവ്രവാദികൾ ടെററിസ്റ്റുകൾ ആ സ്ഥലം ചൂസ് ചെയ്യും. അങ്ങനെ മുംബൈയിൽ വിവിധ തരം സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള തരങ്ങളിൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ ഏകദേശം ആ മുംബൈ ഓപ്പറേഷനിൽ 264 ആൾക്കാരോളം മരിക്കുകയും 500-ൽ പരം ആൾക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ഈ ഓപ്പറേഷൻ്റെ ഒരു പ്രത്യേകത എന്നത് ഓൾമോസ്റ്റ് വേൾഡിലുള്ള ഒരു ടെററിസ്റ്റ് അറ്റാക്കിൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ അമേരിക്കയിൽ പെൻറ്റഗണിലും അതേപോലെ വേൾഡ് ട്രേഡ് സെൻറ്ററിലും നടന്ന ആക്രമണം എന്ന് വെച്ചാൽ ഒസാമ ബിൻ ലാദൻ്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണങ്ങൾ 3 സ്ഥലങ്ങളായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്. അതേപോലെ 8 വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. CST റെയിൽവേ സ്റ്റേഷൻ, താജ് ഹോട്ടൽ, നരിമാൻ ഹോട്ടൽ, ടെഡൻഡ് ഓബ്രൈ ഹോട്ടൽ, ലിയോപോർട്ട് കഫേ, കാമ ഹോസ്പിറ്റൽ, സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിൽ, ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന 8 വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഓപ്പറേഷൻ നടത്തിയപ്പോൾ അതിൽ എത്ര പേർ വന്നു, എവിടെ, എങ്ങനെ എന്നും ആർക്കും ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. കാരണം മുംബൈ എന്ന് പറയുന്ന ഒരു നഗരം മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് ഏകദേശം ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ട്രൈക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഓൾമോസ്റ്റ് ആൾക്കാർ ഉണ്ടാവും. ഈ സംഭവത്തിന് ശേഷം എല്ലാവരും ജനങ്ങളൊന്നിറങ്ങും പരിഭ്രാന്തരായി. ഒരു വിജനമായിരുന്നു മുംബൈ നഗരം. അങ്ങനെ ആ മിഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ 10 പേർ വന്ന് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി ഏകദേശം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ 264 ആൾക്കാരോളം മരിച്ചു, കുറേ പേർക്ക് പരിക്ക് പറ്റി. അപ്പോൾ ഈ ഓപ്പറേഷനിൽ ഒരു സംഭവവികാസം എന്നത് അവിടുത്തെ ഒരു ATSൻ്റെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ ഓഫീസറായിരുന്ന ഹേമന്ത് കർക്കറെ സാർ, അതേപോലെ അശോക് കാംറ്റെ, തലാസ്കർ എന്ന് പറയുന്ന അതിലും അതേപോലെ ഏകദേശം 15ഓളം പോലീസ് ഓഫീസേഴ്സ് അവിടെ മരണപ്പെട്ടു. അത് ഈ ഓപ്പറേഷൻ കൺട്രോൾ ചെയ്യേണ്ടവർ ആക്ച്വലി നമ്മളിവിടെ നമ്മൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇന്ത്യയിലകത്ത് ഏതെങ്കിലും സ്ഥലങ്ങളിൽ നടന്നു കഴിഞ്ഞാൽ ആ ഓപ്പറേഷൻസ് അവിടെയുള്ള ജനങ്ങൾ ഏതെങ്കിലും മിഷൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അവിടുത്തെ പോലീസ് സേനകളാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ നിർഭാഗ്യവശാൽ അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി വന്ന ഈ ഓഫീസേഴ്സൊക്കെ മരണപ്പെട്ടു. മറ്റ് വിഭാഗങ്ങൾ, സേനാ വിഭാഗങ്ങൾ അവിടെ ആദ്യം നേവിയുടെ കമാൻഡോസ് മാർക്കോസ് ഉണ്ടായിരുന്നു. മറ്റുള്ള സേനാ വിഭാഗങ്ങളും ആൾക്കാരും ഉണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ തുടക്കത്തിൽ. പക്ഷേ മറ്റുള്ളവർക്ക് ആർക്കും ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ല, പെട്ടെന്ന് തന്നെ, കാരണം നമ്മുടെ അത്രയും വലിയ ആൾക്കാർ ഉള്ള ഒരു ഏരിയയിൽ ഈ മിഷൻ കുറച്ചുകൂടി ലേറ്റായി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കാഷ്വാലിറ്റി ഉണ്ടാവും എന്നർത്ഥത്തിൽ അങ്ങനെ ഞങ്ങളുടെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് NSGയുടെ ഒരു ട്രൂപ്സിനെ വിളിക്കുകയും അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഏകദേശം 6-7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം
ഈ ഓപ്പറേഷൻ തുടങ്ങി 7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ NSGൻ്റെ കമാൻഡോസ് ടീം വന്നു. ഞങ്ങൾ ആദ്യം സാന്താക്രൂസ് എയർപോർട്ടിലിറങ്ങി അവിടെ നിന്ന് അതിൻ്റെ സ്കെച്ചും കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോഴേക്കും ഈ ടെററിസ്റ്റുകൾ 3 സ്ഥലങ്ങളിലായി ചുരുങ്ങിയിരുന്നു. നരിമാനൂസ്, താജ് ട്രഡൻ്റ് ഓബറൈ ഹോട്ടൽ, അതേപോലെ ട്രഡൻ്റ് ഓബറൈ ഹോട്ടൽ, താജ് ഹോട്ടൽ എന്ന് പറയുന്ന ഈ 3 സ്ഥലങ്ങളിൽ ചുരുങ്ങിയപ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നരിമാനൂസിൽ 2 ടെററിസ്റ്റ് ഉണ്ടായിരുന്നു, അതേപോലെ താജ് ഹോട്ടലിൽ 4 ടെററിസ്റ്റ് ഉണ്ടായിരുന്നു, ട്രഡൻ്റ് ഓബറൈ ഹോട്ടലിൽ 2 ടെററിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ അവിടെ ഈ ടെററിസ്റ്റ് നിൽക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഈ കമാൻഡോസ് പല സ്ഥലങ്ങളിലായി ഡിപ്ലോയ്മെൻ്റായി. ആദ്യം അവിടെയുള്ള ആൾക്കാരെ എല്ലാവരെയും സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കുക, അതിനുശേഷമാണ് ഓപ്പറേഷൻ തുടങ്ങിയത്. അവിടെ നരിമാൻ ഹൗസിൽ വെച്ചിട്ടാണ് 2 ടെററിസ്റ്റ് ഉണ്ടായി. അവരവിടെ നിന്ന് വധിക്കുന്നതിനിടയിൽ വെച്ച് നമ്മുടെ ഒരു കമാൻഡോസ് ഗജേന്ദ്രൻ സിംഗ്, അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ തലയ്ക്ക് താഴെ കഴുത്തിൻ്റെ സൈഡായി വെടിയേറ്റു. അദ്ദേഹം ആ സ്പോട്ടിൽ മരണപ്പെട്ടു അവിടെ. അങ്ങനെ നമ്മുടെ ധീരനായിട്ടുള്ളൊരു കമാൻഡോ ഗജേന്ദ്ര സിംഗ് അവിടെ വിരമറ്റി വരിച്ചു. അതിനുശേഷം അവിടെയുള്ള 2 ടെററിസ്റ്റുകളെ വധിച്ചു. താജ് ഹോട്ടലിൽ നമ്മുടെ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാഹിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ സ്റ്റാർട്ടായത്. ഈ അവസരത്തിൽ ഞാൻ സന്ദീപ് സാഹിനെ സ്മരിക്കുകയാണ്. കാരണം ഞാൻ എന്നും ഓർക്കുന്ന ഒരു മുഖമാണ് സന്ദീപ് സാഹിൻ്റെ. എത്രമാത്രം നല്ലൊരു ടാലൻ്റായിട്ടുള്ള, എല്ലാത്തിലും കഴിവുള്ളൊരു ഓഫീസറായിരുന്നു അദ്ദേഹം. ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഓപ്പറേഷൻ ബ്ലാക്ക് ടർണോഡ് എന്ന നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു സാധാരണക്കാരായ ഒരാൾ പോലും മരണപ്പെട്ടിട്ടില്ല. അതിൻ്റെ അകത്തുള്ള ആദ്യം ഉണ്ടായ കാഷ്വാലിറ്റി അല്ലാതെ വേറെ ഒരാളും മരണപ്പെട്ടിട്ടില്ല. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം ഞങ്ങളുടെ 2 ജീവൻ, വിലയേറിയ 2 ജീവൻ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കമാൻഡോസിൻ്റെ. അത് പക്ഷേ ഒരു സാധാരണക്കാരായ എല്ലാവരെയും സുരക്ഷിതമായ അതിൽ നമ്മുടെ ഇന്ത്യൻസും ഉണ്ടായിരുന്നു, ഫോറിനേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും സുരക്ഷിതമായ എത്തിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന താജ് ഹോട്ടലിലൊക്കെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഈ താജ് ഹോട്ടലിൽ ചില ഫ്ലോറുകളിലൊക്കെ എത്രയോ പേർ, 40ഓളം പേര് ടെററിസ്റ്റുകൾ ഫയറിങ്ങിൽ അവിടെ മരിച്ചു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അവരുടെയൊക്കെ ബോഡികൾ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഓപ്പറേഷൻ അവിടെ താജ് ഹോട്ടലും സ്റ്റാർട്ടായത്. അപ്പോൾ അവിടെ ഒരു ഫ്ലോറിൽ നിന്ന് ഒരു സ്ഥലത്ത് നമ്മളൊരു കമാൻഡോ സുനിൽ കുമാർ എന്ന് പറയുന്നൊരു കമാൻഡോയ്ക്ക് നേരെ ഫയറായി. അദ്ദേഹത്തിൻ്റെ റിബ്സിന് താഴെ, ഉള്ളർ കൂപ്പിൻ്റെ സൈഡിലൂടെ റിബ്സിന് താഴെയായിട്ട് ഏകദേശം ഒരു 6 ബുള്ളറ്റ്സ് അദ്ദേഹത്തിന് കയറി. 2-3 ബുള്ളറ്റ്സ് ബുള്ളറ്റ് പ്രൂഫിന് തട്ടിപ്പാറായി. അതിൻ്റെ ഗ്യാപ്പിലൂടെ ബുള്ളറ്റ് പ്രൂഫിൻ്റെ ഗ്യാപ്പിലൂടെ 3 ബുള്ളറ്റ്സ് അദ്ദേഹത്തിന് എഫക്റ്റായി. ആ എഫക്റ്റായ ഏരിയ നോക്കിയപ്പോൾ നമ്മൾ സന്ദീപ് സാബ് ആ ഏരിയ നോക്കുമ്പോൾ ഒരു സ്ക്രീന് പോലെ ടെററിസ്റ്റുകൾ അവിടെ നിന്നു. അപ്പോൾ സന്ദീപ് സാബ് അവിടെ ആ ഏരിയയിലേക്ക് മൂവ്മെൻ്റ് ആയപ്പോൾ കൊറിഡോറിൻ്റെ ഒരു കോൺഫറൻസ് ഹാൾ പോലത്തെ ഒരു റൂമായിരുന്നു. കാരണം കുറേ ഡെപ്തുള്ള ഒരു റൂമായിരുന്നു. ആ റൂമിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ ടെററിസ്റ്റുകൾ സന്ദീപ് സാവിൻ്റെ മേലെ ഫയർ ഉതിർത്തു. നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു മുഖമാണ് സന്ദീപ് സാവിൻ്റെ. എന്നും ധീരമായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ളൊരു ധീരനായിട്ടുള്ളൊരു സൈനികൻ എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കർത്തവ്യമാണ് അദ്ദേഹം. സ്വന്തം ശരീരത്തിലാകെ വെടിയുണ്ട ഏറ്റിട്ടും അദ്ദേഹം 2 ടെററിസ്റ്റുകളെ സ്വയം വധിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വിരമുക്തി വരിച്ചത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കാരനായിരുന്നു സന്ദീപ് സാവിൻ്റെ ഫാദറും അമ്മയും. കേരളത്തിലാണ് അവർ. ഇപ്പോൾ ബാംഗ്ലൂർ സെറ്റിൽമെൻ്റ് ആയിരുന്നു. പക്ഷേ ആ സന്ദീപ് സാവിൻ്റെ മുഖം ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു വികാരമാണുള്ളത്. കാരണം അവിടെ ഇരിക്കുന്ന മറ്റു 2 ടെററിസ്റ്റുകളെയും വധിച്ചതിന് ശേഷം മിഷൻ അവിടുത്തെ നമ്മുടെ താജ് ഹോട്ടലിൽ ഓപ്പറേഷൻ ഫിനിഷായി. അങ്ങനെ അവസാനമാണ് ട്രഡൻ്റ് ഓബറൈ ഹോട്ടലിൽ ഓപ്പറേഷൻ നടക്കുന്നത്. ഈ ട്രഡൻ്റ് ഓബറൈ ഹോട്ടലിൽ 2 ടെററിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം ഈ പറഞ്ഞ പോലെ തന്നെ അവിടെയുള്ള ആൾക്കാരെ എല്ലാവരെയും സുരക്ഷിതമായ സ്ഥാനത്തെത്തിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. അപ്പോൾ ആ ഹോട്ടൽ ഒരു സ്ക്വയർ ടൈപ്പ് ബിൽഡിംഗ് ആയിരുന്നു. അവിടെ ഒരു കോണിൻ്റെ ഒരു സൈഡിലായിരുന്നു ടെററിസ്റ്റുകൾ അവർ റൂം ചൂസ് ചെയ്തത്. അങ്ങനെ ചൂസ് ചെയ്തപ്പോൾ ഞങ്ങളെല്ലാവരെയും സുരക്ഷിതമായ സ്ഥാനത്തെത്തിച്ച് അവസാനം ഈ ടെററിസ്റ്റുകൾ ഉള്ള ഒരു റൂം ഞങ്ങൾക്ക് കോണ്ടാക്റ്റായി, കൺഫേമായി ഈ റൂമിലാണുള്ളത്. ആ റൂമിലേക്ക് ഞങ്ങളാദ്യം ഒരു ഗ്രനേഡ്, സ്റ്റൺ ഗ്രനേഡ് എന്ന് പറയുന്നത് ഒരു ഗ്രനേഡ് ത്രോ ചെയ്തപ്പോൾ അതിൻ്റെ ആ തീയിൽ ഇതേപോലെ തന്നെ താജ് ഹോട്ടലിലും ഇതേപോലെ റൂമൊക്കെ തീ പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും അത് ലൈവായിട്ട് ചിലപ്പോൾ വീക്ഷിച്ചിട്ടുണ്ടാവും. അവിടെയും അതേപോലെ ഈ ചുമരിൻ്റെ സൈഡൊക്കെ ഒരു പാനൽ ചെയ്തിരിക്കുകയായിരുന്നു.
ആ റൂം ആ സ്ക്രീനും തീ പിടിച്ചപ്പോൾ ആ പാനൽ കത്തി, അങ്ങനെ അത് ആ റൂമൊക്കെ തീ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം ഞാൻ കയറാൻ വേണ്ടി പോകും. എൻ്റെ ബുള്ളറ്റ് പ്രൂഫിൻ്റെ സൈഡും എൻ്റെ ഡാങ്കരിയൊക്കെ ഞാനിട്ടിരുന്ന ഡാങ്കരി ഒക്കെ തീ പിടിച്ചു. അങ്ങനെ എൻ്റെ ഷോൾഡറിനും കൈയൊക്കെ പൊള്ളി. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലാത്തൊരവസ്ഥയിൽ പൊള്ളുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തോ പൊള്ളലേറ്റെന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് ആ പൊള്ളെന്തോ അങ്ങനത്തെ ഒരു കാര്യത്തിലൊരു മെസ്സേജ് ഉണ്ടാവില്ല. കാരണം സന്ദീപ് സാവ് എന്ന ഒരു ധീരനായിട്ടുള്ള, അല്ലെങ്കിൽ ഗജേന്ദ്ര സിംഗ് എന്ന ധീരരായിട്ടുള്ള നമ്മളെ 2 കമാൻഡോസാണ് ടെററിസ്റ്റുകൾ വീഴ്ത്തിയത്. പക്ഷേ അപ്പോൾ അതിനെതിരെ പോരാടുമ്പോൾ ഒരു വെറിയായിരുന്നു. നമ്മുടെ മനസ്സിൽ ദുഃഖങ്ങളുണ്ടാവും. പക്ഷേ ആ ദുഃഖങ്ങളിനേക്കാൾ അപ്പുറം നമ്മൾ ആരാണോ ചെയ്തത് അവരോടുള്ള ഒരു വെറിയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുക. ആ വെറിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയത്. അപ്പോൾ ഇത്തരം ചെറിയ കാര്യങ്ങൾ നമുക്ക് വലിയതായിട്ടൊരു ഫീലിംഗ് ഉണ്ടാവില്ല. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളകത്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ പുറത്തു വന്നു. വീണ്ടും വെയിറ്റ് ചെയ്യുമ്പോൾ ഈ ടെററിസ്റ്റുകൾ ഒരു എക്സ്പ്ലോസീവ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എക്സ്പ്ലോസീവ് യൂസ് ചെയ്യാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ട് വാ, കറുത്ത വട്ടളകാറ്, കലാക്കുത്ത, അങ്ങനെ പല വേർഡ്സുകളും പറയും. കാരണം പ്രലോഭിപ്പിക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സൈലൻ്റായി. ഞങ്ങൾക്കറിയാം എന്തായാലും ഞങ്ങളെ സറൗണ്ടഡ് ഏരിയയിലാണ് ഇവരുള്ളത്. ബാക്കി എല്ലാവരും അവിടെ ആം ആദ്മി വേറെ ആൾക്കാരായിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും സേഫായി എന്ന രീതിയിൽ. അപ്പോൾ നമ്മളത് കുറച്ചുകൂടി വെയിറ്റ് ചെയ്തു. അവസാനം ഒരു രക്ഷയും ഇതില്ലാന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു ടെററിസ്റ്റ്, ഈ പറയുന്ന ഈ ഓപ്പറേഷൻ, ഒരു മിഷൻ എന്ന് പറയുന്നത് ഇത് മൈക്രോ സെക്കൻഡ്. ഞങ്ങളിപ്പോൾ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് കുറേ സെക്കൻഡ് അല്ലെങ്കിൽ ചെറിയൊരു മിനിറ്റിൽ നടക്കുന്ന സംഭവങ്ങൾ. നമ്മുടെ ഈ കമാൻഡോ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ക്ലോസ് ബാറ്റിലാണ്. ക്ലോസ് ബാറ്റിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്കൊരു യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം ഇതിൻ്റെ ഫ്രണ്ടേജിലാണ് ശത്രുക്കളുള്ളത്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. അതല്ലാതെ ഈ കൗണ്ടർ ഇൻസർജൻസിയോ ഇതേപോലത്തെ കമാൻഡോ ഓപ്പറേഷൻ, ഇതേപോലുള്ള ഓപ്പറേഷൻ നടക്കുമ്പോൾ ഞങ്ങൾ 360 ഡിഗ്രി ആംഗിളിൽ ഏത് സൈഡിൽ നിന്നാണ് ഫയർ വരിക, ആരാണ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു ഐഡിയയും ഉണ്ടാവില്ല. ഞങ്ങൾ ഈ ഒരു ആദ്യം ആരെ ട്രിഗർ പ്രസ് ചെയ്യും അവർ വിന്നാവും. അതാണ് ഈ ഗെയിമിൽ, ഈ മിഷൻ, ഇതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഡോറ് ബ്ലാസ്റ്റ് ചെയ്ത് പകുതി ബ്ലാസ്റ്റ് ചെയ്തപ്പോൾ പകുതി ഡോറും ബ്ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഡോറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ആ ഡോറിന് ഒരു ചവിട്ടി താഴെയിട്ടപ്പോൾ അതിൻ്റെ ഡയറക്ഷനിലേക്ക് ഫയറായി. അപ്പോൾ ഞാനിവിടെ നിന്ന് ഫയർ ചെയ്ത് ഉള്ളിലേക്ക് കയറി. അങ്ങനെ ഒരു ടെററിസ്റ്റിനെ വധിച്ചു. വേറൊരു ടെററിസ്റ്റിനെ, 2 ടെററിസ്റ്റിനെ വധിക്കുന്നതിനിടയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് ഫയർ ചെയ്തു. പക്ഷേ ഗ്രനേഡ്, നമ്മളൊക്കെ ഒരു ബെൽറ്റ് ഇട്ടപ്പോൾ ബെൽറ്റിൻ്റെ റിങ്ങിലൂടെ ഗ്രനേഡ് ഇട്ടുകൊണ്ട് ഗ്രനേഡ് ഒരു സീരിയലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഗ്രനേഡ് ത്രോ ചെയ്തപ്പോൾ എൻ്റെ ഹെൽമെറ്റിൻ്റെ ആ ഗ്രനേഡ് താഴെയിൽ വന്ന് ബ്ലാസ്റ്റ് ആയാൽ അതിൻ്റെ ഒരു 360 ഡിഗ്രി ആംഗിളിൽ അതിൻ്റെ ചെറിയ സ്പ്രെഡാവും. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ ശരീരത്തിൻ്റെ മേലേക്ക് തെറിക്കും. അപ്പോൾ ഹെൽമെറ്റിൽ തട്ടി മേലേക്ക് തെറിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷേ അതിൻ്റെ ഹെൽമെറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ ബ്ലാസ്റ്റായി. ഹെൽമെറ്റ് പൊട്ടി, അതിൻ്റെ 3 ചീടുകൾ ഇറങ്ങി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു ക്യാപ്റ്റൻ AK സിംഗ് സാവ്, ഇതൊക്കെ ഒരു സെക്കൻഡിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിൽ ഒരു ഗ്രനേഡിൻ്റെ ഒരു പീസ് പോയി. പക്ഷേ സ്വന്തം കണ്ണ് പോയിട്ടും ആ കണ്ണ് പറ്റി പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് അതിപ്പം എൻ്റെ കാതുകളിൽ ഉണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് എനിക്കൊന്നും പറ്റിയിട്ടില്ല, സ്വന്തം കണ്ണുകളിൽ ബ്ലഡ് ഒഴുകുന്നുണ്ട്. ഞാൻ അവസാനമായിട്ട് കേൾക്കുന്നൊരു വാക്കാണത്, എനിക്കൊന്നും പറ്റില്ല, മനേഷിനെ പെട്ടെന്ന് എടുക്കൂ എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ സഹപ്രവർത്തകരായ എൻ്റെ 2 നമ്മുടെ സുഹൃത്തുക്കൾ വന്ന് എന്നെ എടുത്തപ്പോൾ പിന്നെ എൻ്റെ ബോധം നഷ്ടപ്പെട്ടു. അപ്പം അദ്ദേഹം ഹരിയാനക്കാരനായിരുന്നു. ക്യാപ്റ്റൻ AK സിംഗ് സാവ് ഹരിയാനക്കാരനായ ക്യാപ്റ്റൻ AK സിംഗ് സാവിന് കേരളക്കാരനായ മനേഷിനെ എടുക്കൂ എന്ന് പറയണമെങ്കിൽ നമ്മൾ സൈനികരെല്ലാം ഏത് സംസ്ഥാനത്തായാലും ഇന്ത്യയുടെ ഏത് കോണിൽ നിന്ന് വന്നാലും നമ്മളെല്ലാവരും ഒരൊറ്റ അമ്മ പെറ്റ മക്കളെ പോലെയാണ്. അതാണ് നമ്മളുടെ ഒരു പ്രതിജ്ഞ. അപ്പോൾ ആ ഒരു വിഭാഗത്തിൻ്റെ ഒരു അംഗമാവാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. കാരണം നമ്മളെല്ലാവരെയും ഒരൊറ്റ മനസ്സോടുകൂടി, ഒരേ മനസ്സും ഒരേ ശബ്ദവുമായിട്ടാണ് നമ്മൾ കമാൻഡോസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്രമാത്രം മനസ്സുകളുടെ ഏകോപനം ഇല്ലെങ്കിൽ നമുക്ക് പല ഓപ്പറേഷനും സക്സസ് ആവില്ല. പക്ഷേ ആ ഏകോപനം ഉള്ളത് കൊണ്ടാണ്
എല്ലാവരെയും കുറിച്ച് എല്ലാവരുടെ സെൻസും നമുക്ക് പഠിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാ ഓപ്പറേഷനും സക്സസ് ആവുന്നത്. അങ്ങനെ കുറേ ഹോസ്പിറ്റലൈസ്ഡായി, കുറേ കാലം ഏകദേശം ഒരു അബോധാവസ്ഥയിലായി. പിന്നെ 2 വർഷക്കാലത്തോളം ഹോസ്പിറ്റലായിരുന്നു. ഞാനൊരു സംസാരിക്കാനൊക്കെ തുടങ്ങിയത് പൂർണ്ണമായും എനിക്കിപ്പോഴും ചില വാക്കുകളിലുള്ള വവ്വൽസ് വരില്ല. മലയാളത്തിൽ തന്നെ ഒരു വവ്വൽ പദങ്ങൾ എനിക്ക് ചിലപ്പോൾ വഴങ്ങില്ല. എന്നിരുന്നാലും പഴയയിൽ നിന്ന് കുറേ ബെറ്ററായി. പണ്ട് ഞാനൊരു ഏകദേശം സംസാരിക്കാനൊക്കെ തുടങ്ങിയത് ഒരു നല്ല രീതിയിൽ സംസാരിക്കാൻ ഒരു ഏകദേശം 1.5 വർഷം 2 വർഷത്തോളമായിരുന്നു. പിന്നെ എനിക്ക് മെമ്മറി ചില സമയത്ത് ലോസ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറേ മെമ്മറിയൊക്കെ ഏകദേശം ഇപ്പോൾ കവറായി. എൻ്റെ ഈ തലയുടെ ഇടതുവശത്ത് ഒരു 5 ഇഞ്ച് വ്യാസത്തിൽ സ്കള്ള് റിമൂവ് ആയിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും 3 സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു, സ്പ്ലെൻഡറിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അതിൽ 2 പീസുകൾ റിമൂവ് ചെയ്തു. ഒന്ന് ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് എടുക്കാൻ സാധിച്ചില്ല. അത് എടുത്തു കഴിഞ്ഞാൽ പെർമനൻ്റ് കോമ സ്റ്റേജിലായി പോകുന്നുള്ള അർത്ഥത്തിൽ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുന്ന അർത്ഥത്തിൽ അത് അവിടെ തന്നെ വെച്ചു. പക്ഷെ അതിൻ്റേതായ കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും ഈ ഇപ്പോൾ ഉള്ള പ്രശ്നം നമ്മുടെ എൻ്റെ റൈറ്റ് സൈഡ് പാരലൈസായി. വലത് കൈയും കാലും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇന്ന് എത്രയോ ഇപ്പം ഏകദേശം കുറേ ബെറ്ററായി. എൻ്റെ നോക്കുകയാണെങ്കിൽ ഒന്നുമല്ലാത്ത രീതിയിൽ നിന്ന് ഇപ്പോൾ എനിക്ക് ഒരു 100% ഞാൻ കംഫർട്ടാണ് എന്ന് തോന്നി. കാരണം നമ്മുടെ പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും വലിയ അവസ്ഥയിലുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ ജീവിക്കുന്നത്. പക്ഷേ എനിക്കൊരു കൈയും കാലും ദൈവം തന്നിട്ടുണ്ട്. അതും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്നുള്ളൊരു അഭിമാനമുണ്ട്. പക്ഷേ ഏറ്റവും നല്ല ഒരു സന്തോഷം എന്നത് ഇപ്പോൾ മനേഷ് എന്ന് പറയുന്ന വ്യക്തിയല്ല, മനേഷ് ചെയ്ത പ്രവൃത്തിക്ക് അതിനുള്ള അംഗീകാരമായിട്ട് എല്ലാവരും ഒരേ മനസ്സോടുകൂടി നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങളും സ്നേഹിക്കുന്നു. എവിടെ പോയാലും ആൾക്കാരുടെ ആ സ്നേഹവും വാത്സല്യവും കിട്ടുന്നു. അതല്ലാതെ എപ്പോഴും ആൾക്കാർ ഇന്ത്യയുടെ പല ഭാഗത്തുള്ളവരും ഇന്ത്യയിലുള്ള ആൾക്കാർ വിദേശത്തുണ്ട്, അവരൊക്കെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നു. അപ്പോഴാണ് ഞാനൊരു സൈനികനാവാൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമാണല്ലോ. അതുകൊണ്ടല്ലേ എല്ലാവരും എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നത്. അതാണ് മനേഷ് ചെയ്ത പ്രവൃത്തിയെ, മനേഷ് രാജ്യത്തിന് ചെയ്ത പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ മനേഷ് എന്ന് പറഞ്ഞ വ്യക്തിയല്ല എല്ലാവരും സ്നേഹിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ധീരമായി പോരാടുന്ന ഓരോ സൈനികരും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ആ ഒരു നല്ലൊരു ബഹുമാനവും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈന്യത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ നമ്മൾക്ക് നഷ്ടപ്പെട്ട 2 കമാൻഡോസ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവരും ഇപ്പോഴും എല്ലാ ജനങ്ങളും ഒരു റോൾ മോഡലായി കാണുന്ന, നമ്മുടെ കുട്ടികളൊക്കെ ഒരു റോൾ മോഡലായി കാണുന്ന ധീരനായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച് രാജ്യം അശോക ചക്രം ആദരിച്ച നമ്മുടെ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, അതേപോലെ തന്നെ കമാൻഡോ ഗജേന്ദ്ര സിംഗ്, അദ്ദേഹത്തെ 2 ഓർക്കുകയാണ്. ആ മിഷൻ അങ്ങനെയുള്ള ഒരു മിഷനായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്നത്. നമ്മുടെ ഇന്ത്യയുടെ തന്നെ മറ്റുള്ള ഓപ്പറേഷനുകൾ ഒരു അഭിമാനമായിട്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ. അതുകൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന മഹാനഗരങ്ങളിലൊന്നാണ് മുംബൈ. അത്രയും വലിയ ഒരു നഗരത്തിൽ, അതും അത്രയും വലിയൊരു ഹോട്ടലുകളിൽ ഇത്രയും ഇങ്ങനെ ഓപ്പറേഷൻസ് സക്സസ്സായി ചെയ്യാൻ കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനമുണ്ട്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്നത് നമ്മുടെ രാജ്യത്ത് എങ്ങനെ വന്നു കഴിഞ്ഞാലും എവിടെ വന്നാലും ഒരു ടെററിസ്റ്റും തിരിച്ചു പോയിട്ടില്ല. ഒരു ടെററിസ്റ്റിനെയും തിരിച്ചു പോകാൻ വേണ്ടി നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ വിട്ടിട്ടില്ല. അതുമാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയ ഒരു സത്യമെന്നത് സൈനികർ ഇതേപോലുള്ള ഒരു മിഷനിൽ പങ്കെടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായാൽ ആ സൈനികർക്ക് അവരുടെ കുടുംബത്തെ ഒന്നടങ്കം മറന്നു. ഈ പറയുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ ഈ മുമ്പേ ഓപ്പറേഷനിൽ ചെയ്യുമ്പോൾ എൻ്റെ വൈഫും എൻ്റെ മകൻ അന്നേരം 6 മാസം മാത്രമേ പ്രായം ഉണ്ടായിട്ടുള്ളൂ. അവനും അവിടെ നമ്മുടെ ക്വാർട്ടേഴ്സിലായിരുന്നു. പക്ഷേ ഈ പറയുന്ന സ്ഥലങ്ങളിൽ ആ പറയുന്ന സന്ദർഭത്തിൽ ആ സിറ്റുവേഷനിൽ എനിക്ക് എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ഞാനും ചിലപ്പോൾ സ്വാർത്ഥനാവുമായിരുന്നു. പക്ഷേ നമ്മുടെ ഏത് സൈനികർക്കും ഏത് മിഷനിൽ എടുത്തു കഴിഞ്ഞാലും അവരുടെ കുടുംബാംഗങ്ങളെ മറന്നു. അവർക്ക് എന്താണോ കർത്തവ്യം ആ കൃത്യനിർവഹണം നടത്തുക. രാജ്യം എന്നിൽ എന്താണോ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് ആ ദൗത്യം എൻ്റെ സ്വന്തം ജീവൻ കൊടുത്തിട്ടായാലും
അർപ്പണബോധത്തോടുകൂടി ആത്മാർത്ഥമായി ചെയ്യുമെന്ന ഒരു സമവാക്യം ഉള്ള ഒരു സൈനികൻ എന്ന രീതിയിലാണ് ഞങ്ങളെല്ലാ സൈനികർക്കും പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാ ഓപ്പറേഷനായാലും യുദ്ധങ്ങളായാലും എല്ലാം സക്സസ് ആവുന്നത്. നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരുന്നു ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഞങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാൻ്റെ അകത്തളങ്ങളിലേക്ക് ഞങ്ങൾക്ക് കയറിപ്പോരാൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങളതൊരിക്കലും ചെയ്യില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ധർമ്മമാണത്. ഓപ്പറേഷൻ വിജയിൽ ധീരരായിട്ടുള്ള ഓഫീസേഴ്സ്, അതേപോലെ ധീരരായിട്ടുള്ള ജവാന്മാർ വീരമൃത്യു വരിച്ചു. അവർ ചെയ്ത ത്യാഗങ്ങൾ നമ്മുടെ ഏതെങ്കിലും പാഠപുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ആരെങ്കിലും പഠിക്കുന്നുണ്ടോ? ഒരു സൈനികനായാൽ എന്താണ് വെൽതിയേൽക്കാനുള്ളവൻ എന്നാണ് നമ്മുടെ രാജ്യത്തിലെല്ലാവരുടെയും കാഴ്ചപ്പാട്. ഒന്നല്ല രണ്ടല്ല, ഒരു 1000 പേര് വേണ്ടെങ്കിലും മരിക്കാൻ തയ്യാറായിട്ടാണ് നമ്മുടെ സൈനികർ നിൽക്കുന്നത്.